നമസ്കാരം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഡബിൾ ഡോർ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ അമിതമായ ഐസ് പിടിച്ചാൽ എന്താണ് അതിൻ്റെ കംപ്ലയിൻ്റ് എന്നൊക്കെ ഉള്ളതാണ്. പല കാരണം കൊണ്ട് നമുക്ക് ഡബിൾ ഡോർ ഫ്രിഡ്ജിൻ്റെ അകത്ത് കംപ്ലയിൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ബൈമെറ്റൽ കംപ്ലയിൻ്റ് ആണെങ്കിലും ടൈമർ കംപ്ലയിൻ്റ് ആണെങ്കിലും ഹീറ്റിംഗ് ഓയിൽ കംപ്ലയിൻ്റ് ആണെങ്കിലും അതുപോലെ തന്നെ എവാപ്പറേറ്റർ ഫാൻ അതായത് കൂളിംഗ് ഫാൻ കംപ്ലയിൻ്റ് ആയാലും അല്ലെങ്കിൽ തെർമോസ്റ്റാറ്റ് കംപ്ലയിൻ്റ് ആയിട്ട് അമിതനേരം വർക്ക് ചെയ്താലും നമ്മുടെ കോയിലൊക്കെ ഐസ് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബൈമെറ്റലിനെ പറ്റിയാണ് പറയുന്നത്. ബൈമെറ്റൽ കംപ്ലയിൻ്റ് ആയി കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ചെക്ക് ചെയ്യണത്, അതിന് എങ്ങനെയാണ് അത് മാറ്റണമെന്നൊക്കെ ഉള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ വീടുകളിലെ ഡബിൾ ഡോർ ഫ്രിഡ്ജ് കംപ്ലയിൻ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഒന്ന് ചെക്ക് ചെയ്ത് ചെറിയ കംപ്ലയിൻറ്റുകളൊക്കെ മാറ്റാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ബൈമെറ്റലൊക്കെ മാറ്റണമെന്ന് നമുക്കൊന്ന് വീഡിയോ കൊണ്ട് മനസ്സിലാക്കാം. ഡബിൾ ഡോർ ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിൻ്റെ അകത്തായിട്ട് കോയിലും വേണം ബൈമെറ്റൽ തന്നെ. അപ്പോൾ ബൈമെറ്റലിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കംപ്രസറൊക്കെ വർക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നല്ല കൂളിംഗ് ആയിട്ട് ടെമ്പറേച്ചർ കുറഞ്ഞ് കോയിലുമേക്ക് ഐസ് പിടിക്കും. അപ്പോൾ ഐസ് പിടിക്കുമ്പോൾ നമ്മുടെ ബൈമെറ്റൽ സെൻസ് ചെയ്ത ശേഷം കോൺടാക്റ്റ് പിടിച്ച് ഹീറ്റിംഗ് കോയിലിലേക്ക് പവർ എത്തിക്കും. അങ്ങനെ ഹീറ്റിംഗ് കോയിൽ വർക്ക് ചെയ്ത് നമ്മുടെ കോയിലുമുള്ള ഐസൊക്കെ ഉരുക്കി കളയും. അതാണ് നമ്മുടെ പ്രവർത്തനം തന്നെ ബൈമെറ്റൽ. അപ്പോൾ ബൈമെറ്റൽ കംപ്ലയിൻ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ഹീറ്റിംഗ് കോയിലിലേക്ക് പവർ എത്തൂല. കൂളിംഗ് കോയിലൊക്കെ മൊത്തം ഐസ് പിടിച്ച് ഫാനൊക്കെ ബ്ലോക്ക് ആവും. പിന്നെ അടിയിലേക്കുള്ള ഡക്റ്റൊക്കെ അടഞ്ഞ് താഴ്ഭാഗമൊക്കെ തണുക്കാതെ വരും. അപ്പോൾ ഇവിടെ നമ്മുടെ കൂളിംഗ് ഫാനൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബൈമെറ്റൽ എങ്ങനെയാണ് ചെക്ക് ചെയ്യണമെന്ന് നോക്കാം. നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി രണ്ട് ബൈമെറ്റലാണ് എടുത്താണ്. ഒന്ന് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് അഴിച്ചെടുത്തതും പിന്നെ ഒരെണ്ണം സെപ്പറേറ്റ് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതാണ് വർക്കിംഗ് ഏതാണ് കംപ്ലയിൻ്റ് എന്നുള്ളത് കറക്റ്റായിട്ട് അറിയാൻ വേണ്ടിയാണ് രണ്ട് ബൈമെറ്റൽ ടെസ്റ്റ് ചെയ്യുന്നത്. ഈ കാണുന്ന ബൈമെറ്റലിൽ ഹീറ്റിംഗ് കോയിലിനെ കൺട്രോൾ ചെയ്യുന്ന തെർമൽ ഫ്യൂസും കൂടി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ബൈമെറ്റലിൻ്റെ ഓറഞ്ച് കളറും ഗ്രേ കളറുമാണ് ബൈമെറ്റലിന് നമ്മളിപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന വയറുകൾ. ഇനി നമുക്ക് ബൈമെറ്റലിൻ്റെ കണ്ടിന്യൂറ്റി ഒന്ന് നോർമൽ കണ്ടീഷനിൽ നോക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ സെലക്ട് ചെയ്ത് കണ്ടിന്യൂറ്റിയുടെ ശേഷം നോർമൽ കണ്ടീഷനിൽ നമുക്ക് ഈ വയറുകൾ തമ്മിൽ കണ്ടിന്യൂറ്റി ഉണ്ടെന്ന് നോക്കണം. അപ്പോൾ ഇപ്പോൾ കണ്ടിന്യൂറ്റി കാണിക്കുന്നില്ല. അതുപോലെ തന്നെ ഈ ബൈമെറ്റലിന് നമ്മൾ രണ്ട് വയറിലും കണ്ടിന്യൂറ്റി നോക്കി, പക്ഷേ ഇപ്പോഴും കാണിക്കുന്നില്ല. അപ്പോൾ നോർമൽ കണ്ടീഷനിൽ നമ്മളുടെ ബൈമെറ്റലുകൾ കണ്ടിന്യൂറ്റി കാണിക്കാൻ പാടില്ല. ഇപ്പോൾ ഈ രണ്ട് ബൈമെറ്റലും കണ്ടിന്യൂറ്റി കാണിച്ചിട്ടില്ല. ഇനി നമുക്കൊരു ഐസ് ഉപയോഗിച്ചിട്ട് ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അതിന് വേണ്ടി കുറച്ച് ഐസ് എടുത്തിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട് കുറച്ച് നേരം. അപ്പോൾ ഇനി നമ്മളൊന്ന് കൂടി കണ്ടിന്യൂറ്റി സെലക്ട് ചെയ്ത ശേഷം ഒന്ന് കണ്ടിന്യൂറ്റി നോക്കാം. അപ്പോൾ ഇതിൽ കണ്ടിന്യൂറ്റി കാണിക്കണം. അപ്പോൾ ഈ ബൈമെറ്റലിൽ നമ്മൾ രണ്ട് വയറിലും കണ്ടിന്യൂറ്റി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ഇപ്പോൾ ബീപ്പ് സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. അപ്പോൾ ഈ ബൈമെറ്റൽ ഐസിൽ വെച്ച് കഴിഞ്ഞപ്പോൾ കോൺടാക്റ്റ് പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് നമുക്ക് ബീപ്പ് സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ബൈമെറ്റൽ നല്ലതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ ബൈമെറ്റൽ ഇതുപോലെ ഒന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതിൽ കോൺടാക്റ്റ് പിടിക്കുന്നില്ല. അപ്പോൾ ഇത് കംപ്ലയിൻ്റ് ആണെന്ന് മനസ്സിലാക്കാം. ഇനി ബൈമെറ്റൽ നമുക്ക് ബൾബിൽ എങ്ങനെയാണ് ടെസ്റ്റ് ചെയ്യണമെന്ന് നോക്കാം. അതിന് വേണ്ടി എക്സ്റ്റൻഷൻ ബോക്സ് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഹോൾഡറും വയറും എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു ബൾബും കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ നീല വയർ നമ്മൾ ന്യൂട്രൽ കൊടുക്കുകയും റെഡ് വയർ നമ്മൾ ഫേസ് കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ബൈമെറ്റലിൻ്റെ രണ്ട് വയറിലേക്ക് നമ്മൾ ഫേസ് കണക്ട് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഒരു വയർ ഒരു ബൈമെറ്റലിൻ്റെ ഒരു കണക്ഷനിലും അതുപോലെ ബൾബിൻ്റെ ഒരു വയർ നമ്മൾ റെഡ് വയർ ബൈമെറ്റലിൻ്റെ മറ്റൊരു വയറിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ന്യൂട്രൽ ഡയറക്റ്റ് കറണ്ടിൻ്റെ ന്യൂട്രലിലേക്ക് നമ്മൾ കൊടുത്തു. അതുപോലെ ഫേസിലേക്ക് നമ്മൾ റെഡ് വയറും കൊടുത്തു. ഇനി നമുക്കൊന്ന് ഓണാക്കി നോക്കാം. ഇപ്പോൾ ഈ ലൈറ്റ് കത്തുന്നതായി കാണാം. അതായത് നമ്മുടെ ഐസിലിട്ട് വെച്ച് കഴിഞ്ഞപ്പോൾ ബൈമെറ്റൽ കോൺടാക്റ്റ് പിടിച്ച ശേഷം അതുവഴി പവർ എത്തി നമ്മുടെ ലൈറ്റ് കത്തി. ഈ ഒരു പ്രവർത്തനം തന്നെയാണ് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ സംഭവിക്കുന്നത്. നമ്മുടെ കൂളിംഗ് കോയിലിൽ അമിതമായ ഐസ് വരുമ്പോൾ നമ്മളുടെ ബൈമെറ്റൽ കോൺടാക്റ്റ് പിടിച്ച ശേഷം ഹീറ്റിംഗ് കോയിൽ വർക്ക് ചെയ്യുകയും അമിതമായി വരുന്ന ഐസിനെ ഹീറ്റിംഗ് കോയിൽ ഉരുക്കി കളയുകയും ചെയ്യുന്നു. അതിനുശേഷം ടെമ്പറേച്ചർ കൂടുമ്പോൾ നമ്മളുടെ ബൈമെറ്റൽ കോൺടാക്റ്റ് വിടുകയും ഹീറ്റിംഗ് കോയിൽ ഓഫാവുകയും ചെയ്യുന്നു. അപ്പോൾ ഞാനിത് കാണിക്കാൻ വേണ്ടി ഈ ബൾബിൻ്റെ മുകളിലേക്ക് നമ്മളുടെ ബൈമെറ്റൽ വെച്ച് കൊടുക്കുകയാണ്. ഹീറ്റിംഗ് കോയിൽ വർക്ക് ചെയ്ത ശേഷം ടെമ്പറേച്ചർ കൂടുമ്പോൾ നമ്മളുടെ ബൈമെറ്റൽ അത് സെൻസ് ചെയ്ത ശേഷം ഇതുപോലെ കട്ട് ഓഫ് ആവും. അപ്പോൾ ഈ രീതിയിലാണ് ഫ്രിഡ്ജിനകത്തൊക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ ബൈമെറ്റൽ നല്ലതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇതിന് ശേഷം നമ്മൾ നേരത്തെ അഴിച്ചു വെച്ചിരുന്ന നമ്മളുടെ ഫ്രിഡ്ജിലെ ബൈമെറ്റൽ നമുക്ക് ഇതുപോലെ ചെക്ക് ചെയ്ത് നോക്കാം. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് അഴിച്ചെടുത്ത ബൈമെറ്റലാണ്. അപ്പോൾ നമുക്ക് ഇതും ഇതുപോലെ തന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതുപോലെ വർക്ക് ചെയ്യുമെന്നൊക്കെ നോക്കാം. നമ്മൾ കണ്ടിന്യൂറ്റി ടെസ്റ്റിൽ അത് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഓണാക്കി നോക്കിയപ്പോഴും ഇത് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് കംപ്ലയിൻ്റ് ആണെന്ന് മനസ്സിലാക്കാം. ഇത് മാറ്റി നമുക്ക് പുതിയത് നമ്മളുടെ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബൈമെറ്റലൊക്കെ ചെക്ക് ചെയ്ത് കംപ്ലയിൻ്റൊക്കെ കണ്ടുപിടിച്ച് നമുക്ക് ഇനി ബൈമെറ്റൽ മാറ്റി വെക്കാം. അതിനുവേണ്ടി നമ്മൾ പുതിയൊരു ബൈമെറ്റലാണ് വാങ്ങിയിരിക്കുന്നത്. ഈ ബൈമെറ്റൽ നമ്മൾ അഴിച്ച രീതിയിൽ തന്നെ കളർ കോഡൊക്കെ നോക്കി നമുക്ക് വീണ്ടും സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മളുടെ പുതിയ ബൈമെറ്റൽ.
അപ്പോൾ നമ്മൾ അയച്ചതുപോലെ തന്നെ വീണ്ടും ആ സോക്കറ്റിലേക്ക് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കണക്ട് ചെയ്ത ശേഷം കോയിലിൽ നമ്മളൊരു കേബിൾ ടൈ ഉപയോഗിച്ചിട്ട് ടൈറ്റ് ചെയ്ത് വെക്കണം. അതിൻ്റെ സെൻസർ മുട്ടിച്ച് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മളുടെ ബൈമെറ്റലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പഴയ രീതിയിൽ തന്നെ നമ്മളുടെ ഫ്രിഡ്ജൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പുതിയ ബൈമെറ്റലൊക്കെ സെറ്റ് ചെയ്ത് ഇനി നമുക്ക് ആ സ്ക്രൂസൊക്കെ വെച്ചിട്ട് അത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് അടക്കാം. അതിന് ശേഷം നമ്മളുടെ ഫ്രിഡ്ജിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഓണാക്കി നോക്കാം. അപ്പോൾ ഓണാക്കി നോക്കിയപ്പോൾ നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. കംപ്ലൈൻ്റ് ഒക്കെ മാറി നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബൈമെറ്റ് കംപ്ലൈൻ്റ് ആയാൽ കണ്ടുപിടിക്കുന്ന വിധം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് തെർമോസ്റ്റാറ്റും ടൈമറൊക്കെ ചെക്ക് ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്യാം. നമ്മുടെ ഡബിൾ ഡോർ ഫ്രിഡ്ജിൻ്റെ ഓരോ ഭാഗങ്ങൾ കംപ്ലൈൻ്റ് ആവുന്നത് നമുക്ക് ഓരോ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ശ്രമിക്കാം. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം.